+1 സുവോളജിയുടെ ആദ്യ ഭാഗത്തിൽ തന്നെ പഠിക്കുന്ന ഒരു ചാപ്റ്ററാണ് ആനിമൽ കിങ്ഡം. ഏകദേശം ഒരു 4-5 മാർക്കിന് ഉള്ള ക്വസ്റ്റ്യൻസ് ഈ ഭാഗത്ത് നിന്ന് വരാറുണ്ട്. ആദ്യ ഭാഗത്ത് തന്നെ പഠിക്കുന്നതുകൊണ്ട് അവസാനം ആകുമ്പോഴേക്കും ഇതിലെ ടേംസും എക്സാമ്പിൾസും ഒക്കെ പലപ്പോഴും മറന്നു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തൊരു ചാപ്റ്ററും കൂടിയാണിത്. ആദ്യ ഭാഗത്ത് വരുന്ന നോൺകോഡേറ്റ ഫൈലത്തിലെ ടേംസും എക്സാമ്പിൾസുമാണ് പലപ്പോഴും കുട്ടികൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നാറുള്ളത്. അപ്പോൾ അതിനെ എങ്ങനെ നമുക്ക് മറികടക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ചാപ്റ്ററിൻ്റെ ഒരു റിവിഷൻ ആയിട്ടുള്ള ഒരു ക്യാപ്സ്യൂൾ രൂപത്തിലാണ് നിങ്ങൾക്ക് ഇവിടെ ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. ആദ്യ ഭാഗത്ത് നോൺകോഡേറ്റയിലെ ഫൈലംസ് ആണ് പറയുന്നത്. ആ ഫൈലത്തിൽ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത കുറച്ച് പോയിൻറ്റ്സ് മാത്രമാണ് ഇതിൽ നമ്മൾ പറയുന്നത്. എല്ലാ വിഭാഗം കുട്ടികൾക്കും വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനും ഏറ്റവും നല്ല മാർക്ക് വാങ്ങിക്കാനും നിങ്ങൾ ഇത് ഭാഗം മാത്രം പഠിച്ചാൽ മനസ്സിലാവുന്നതാവും. അപ്പോൾ ഇതിൽ ഒന്നാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓരോ ഫൈലം പറയുന്ന സമയത്തും ഓരോ പിക്ചർ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ആ ടെക്സ്റ്റ് ബുക്കിലുള്ള പിക്ചർ നിങ്ങൾക്ക് ഓരോ ഫൈലത്തിൻ്റെയും ഓർമ്മ ഉണ്ടാവണം. അപ്പോൾ അത് നമ്മൾ പറയുന്ന ഫൈലം പോരിഫറയാണ്. ഈ പോരിഫറ എന്നുള്ള ഫൈലത്തിൽ ഈ 3 പിക്ചറാണ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇത് സ്പോഞ്ചസ് ആണ്. ആദ്യത്തെ പോയിന്റ് തന്നെ അത് സ്പോഞ്ചസ് ആണെന്നും അത് എക്വാറ്റിക് ആണെന്നും, എക്വാറ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടറിലാണ് ജീവിക്കുന്നത്. അതുപോലെ എസിമെട്രിക്കലാണ്, സിമെട്രി ഇല്ലാത്തതാണ്, സീലോമേറ്റ് ആണ്, സെല്ലുലാർ ലെവലാണ്. ഈ 3 പോയിന്റ്സ് ആണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ 3 പോയിന്റ്സ് ഉള്ള ആകെക്കൂടെയുള്ള ഫൈലം പോരിഫറ തന്നെയാണെന്ന് പറയാം. പിന്നുള്ളത് വാട്ടർ കനാൽ സിസ്റ്റമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത്. അത് ഫുഡ് ഗ്യാതറിങ്ങിനും റിമൂവൽ ഓഫ് വേസ്റ്റിനും റെസ്പിറേറ്ററി എക്സ്ചേഞ്ചിനുമാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ അതിൻ്റെ ബോഡിയുടെ ഉള്ളിലൊരു സെൻട്രൽ കനാൽ ഉണ്ട്. അതിൻ്റെ പേരാണ് സ്പോഞ്ചോസീൽ. ആ സ്പോഞ്ചോസീലിനെ കവർ ചെയ്തുകൊണ്ട് കാണുന്ന സെല്ലിൻ്റെ പേരാണ് കോഅനോസൈറ്റ്സ് അല്ലെങ്കിൽ കോളാർ സെൽസ് എന്ന് പറയുന്നത്. ബോഡിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കാണുന്ന ഫൈബറിൻ്റെ പേരാണ് സ്പോഞ്ചിൻ ഫൈബേഴ്സ് അല്ലെങ്കിൽ സ്പിക്യൂൾസ് എന്ന് പറയുന്ന ഓർഗൻസ്. പിന്നെ 3 എക്സാമ്പിൾസ് കൊടുക്കുന്നുണ്ട്: സൈക്കൺ, സ്കൈഫ, സ്പോഞ്ചില്ല, ഫ്രഷ് വാട്ടർ സ്പോഞ്ച്, യു സ്പോഞ്ചിയ, ബാത്ത് സ്പോഞ്ച്. ഈ 3 എക്സാമ്പിൾസ് ആണ് കൊടുക്കുന്നത്. അതുപോലെ വേറൊരു പോയിന്റ്, പോരിഫറ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബോഡിയിൽ നിറയെ പോസ് ഉണ്ടാവും. ബോഡി നിറയെ പോസ് ഉള്ള ആനിമൽസ് ആയതുകൊണ്ടാണ് പോരിഫറ എന്നുള്ള പേര് വരാനുള്ള റീസൺ. അപ്പോൾ ഇത്രയും പോയിന്റ്സ് എന്തായാലും ഈ പോരിഫറ എന്നുള്ള ഫൈലത്തിൽ മറക്കാതെ ഓർമ്മിച്ച് വയ്ക്കാം. അടുത്തത് ഫൈലം സീലൻഡ്രേറ്റ ആണ്. സീലൻഡ്രേറ്റയ്ക്ക് വേറൊരു പേരും കൂടി ഉണ്ട്, നിഡേരിയ എന്നും കൂടെ പറയും. റേഡിയലി സിമെട്രിക്കലാണ്, ടിഷ്യൂ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ ആണ്, സീലോമേറ്റ് ആണ്. നിഡോപ്ലാസ്റ്റ് ഉണ്ട്. നിഡോപ്ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിച്ച് കണ്ടെയ്ൻ സ്റ്റിങ്ങിങ് ക്യാപ്സ്യൂൾസ്, സ്റ്റിങ്ങിങ് ക്യാപ്സ്യൂൾസ് ഉള്ള, അല്ലെങ്കിൽ വേറൊരു പേരാണ് നിമാറ്റോസിസ്റ്റ്. അപ്പോൾ നിഡോപ്ലാസ്റ്റ് ഉപയോഗിച്ചിട്ടാണത് ഡിഫെൻഡ് ചെയ്യുന്നത് ബാക്കിയുള്ള ആനിമൽസിൽ നിന്നും. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഒരു സീലൻഡ്രോൺ അല്ലെങ്കിൽ സെൻട്രൽ ഗ്യാസ്ട്രോ വാസ്കുലർ ക്യാവിറ്റി കാണുന്നുണ്ട്. അതിൻ്റെ ഓപ്പണിങ്ങിന് പറയുന്ന പേരാണ് ഹൈപ്പോസ്റ്റോം എന്നാണ് പറയാം. പിന്നെ കോറൽസ് ആണ് സിലിൻഡ്രേറ്റിൻ്റെ വേറൊരു പ്രത്യേകത. കോറൽസ് കൂടുതൽ കാണുന്നത് സിലിൻഡ്രേറ്റിലാണ്. ഇറ്റ് ഹാവ് എ സ്കെലിറ്റൺ മേഡപ്പ് ഓഫ് കാൽസ്യം കാർബണേറ്റ്. കാൽസ്യം കാർബണേറ്റ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ കൊണ്ടാണ് കോറൽസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്ത പോയിന്റ്, ഇറ്റ് എക്സിബിറ്റ് മെറ്റാജെനസിസ് ആണ്. എന്താണ് മെറ്റാജെനസിസ്? ഓൾട്ടർനേറ്റ് ലൈഫ് സൈക്കിൾ ഓഫ് പോളിപ്പ് ആൻഡ് മെഡ്യൂസ. പോളിപ്പ് എന്ന് പറഞ്ഞാൽ സെസൈൽ ആൻഡ് സിലിണ്ട്രിക്കൽ ആണ്. മെഡ്യൂസ എന്ന് പറഞ്ഞാൽ അംബ്രല്ല ആൻഡ് ഫ്രീ സ്വിമ്മിങ് ആണ്. സെസൈലും സിലിണ്ട്രിക്കലായിട്ടുള്ള ഫോം കാണുന്നത് ഹൈഡ്രയിലാണ്. അംബ്രല്ല ഷേപ്ഡ് ആയിട്ടുള്ളത് കാണുന്നത് ഒറീലിയയിലാണ്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ഏകദേശം നിങ്ങൾക്ക് സിലിൻഡ്രേറ്റിൻ്റെ പോർഷൻസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. പിന്നെ അതിൽ വരുന്നത് അതിൻ്റെ എക്സാമ്പിളാണ്. ഇത് തന്നെ നിഡോബ്ലാസ്റ്റ്, ഈ കാണുന്ന ഭാഗം. ഇത് ടെക്സ്റ്റ് ബുക്കിലെ പിക്ചറാണ്. പിന്നെ അതേപോലെ പോളിപ്പ് ഫോമും കാണുന്നുണ്ട്, മെഡ്യൂസ ഫോമും കാണുന്നുണ്ട്. പോളിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിലിൻഡ്രിക്കലാണ്, അറ്റാച്ച്ഡ് ആയിരിക്കും. ഇത് അംബ്രല്ല ഷേപ്ഡ് ആയിരിക്കും, ഫ്രീ സ്വിമ്മിങ് ആയിരിക്കും. അപ്പോൾ ഇത് ഒറീലിയാണ്, ഇത് ഹൈഡ്രയാണ്. പിന്നെ അതിൽ എക്സാമ്പിൾസ് ഒരു 6 കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സയൻറ്റിഫിക് നെയിമും കോമൺ നെയിമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഫൈസാലിയ എന്ന് പറഞ്ഞാൽ പോർച്ചുഗീസ് മാൻ ഓഫ് വാർ. ആഡംസിയ സീ ആനിമോൺ ഓർ സീ ഫ്ലവർ. പെന്നാറ്റുല സീ പെൻ. ഗോർഗോണിയ സീ ഫാൻ.
മിയാൻഡ്രീന, ബ്രെയിൻ കോറൽ, ഒറീലിയ, ജെല്ലി ഫിഷ്. ഇത്രയും എക്സാമ്പിൾസാണ് സീലൻട്രേറ്റിൽ നമ്മൾ പഠിക്കുന്നത്. അടുത്ത ഫൈലം മൂന്നാമത്തത് ടീനോഫോറയാണ്. ടീനോഫോറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കോംബ് ജെല്ലീസ് അല്ലെങ്കിൽ സീ വാൾനട്ട്സ് എന്നാണ് പറയാറുള്ളത്. ടീനോഫോർ സീലൻട്രേറ്റ് പറഞ്ഞതുപോലെ ഇത് റേഡിയലി സിമെട്രിക്കലാണ്, പക്ഷേ ടിഷ്യൂ ലെവൽ ഓഫ് ഓർഗനൈസേഷനാണ്. സീലിയേറ്റഡ് ആയിട്ടുള്ള കോംബ് പ്ലേറ്റ്സ്, ഈ ഗ്രീൻ കളറിൽ കാണിച്ചിരിക്കുന്നതാണ് കോംബ് പ്ലേറ്റ്സ്. അതുപോലെ തന്നെ അതിൽ നിന്നും 2 ഫ്ലജല്ലയും പുറത്തേക്ക് കാണാം. കോംബ് പ്ലേറ്റ്സ് യൂസ് ചെയ്തിട്ടാണ് ഇത് ലോക്കോമോഷന് ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ബയോലൂമിനസെൻസ്. ലിവിങ് ഓർഗാനിസത്തിൽ നിന്നും ലൈറ്റ് എമിറ്റ് ചെയ്യുന്ന ഫിനോമിനൻ പറയുന്ന പേരാണ് ബയോലൂമിനസെൻസ്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന എക്സാമ്പിളുകളിൽ ടീനോഫോറ മാത്രമാണ് ബയോലൂമിനസെൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഫിനോമിനൻ കാണിക്കുന്നത്. അപ്പോൾ സീ വാൾനട്ട്സ് ആണ്, കോംബ് പ്ലേറ്റ്സ് ഉണ്ട്, കോംബ് ജെല്ലീസ് എന്നാണ് അതിൻ്റെ പേര്. ഈ പോയിന്റ്സ് ഓർമ്മിച്ച് വയ്ക്കാം. അടുത്ത ഫൈലം പ്ലാറ്റി ഹെൽമിന്തസ് ആണ്. ഈ 2 പിക്ചറാണ് ടെക്സ്റ്റ് ബുക്കിലുള്ളത്. ഫാസിയോള എന്ന് പറഞ്ഞാൽ ഇതാണ്, അതിൻ്റെ കോമൺ നെയിം ലിവർ ഫ്ലൂക്ക് ആണ്. അടുത്തത് ടീനിയ, ടേപ്പിൻ്റെ പോലെയുള്ള സ്ട്രക്ചർ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പേര് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ടേപ്പ് വേം. അപ്പോൾ ആദ്യം കൊടുത്തിരിക്കുന്നത് ടേപ്പ് വേം ആണ്, രണ്ടാമത് കൊടുത്തിരിക്കുന്നത് ലിവർ ഫ്ലൂക്ക് ആണ്. ഈ 2 എക്സാമ്പിളാണ് പ്ലാറ്റി ഹെൽമിന്തസിൽ വരുന്നത്. ഡോർസോ വെൻട്രലി ഫ്ലാറ്റൻഡ് ആണ്, അതുകൊണ്ടാണ് അതിന് ഫ്ലാറ്റ് വേംസ് എന്ന് പറയുന്നത്. 2 ഭാഗത്തു നിന്നും ഫ്ലാറ്റ് ആയിട്ടുള്ള ഓർഗൻ ആയിരിക്കും. എസിലോമേറ്റ് ആണ്, ബൈലാറ്ററലി സിമെട്രിക്കൽ ആണ്, ഓർഗൻ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ ആണ്. എൻഡോ പാരസൈറ്റ്സ് ആണ്. എൻഡോ പാരസൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡിക്കുള്ളിലാണ് അത് ജീവിക്കുക. ഹുക്സും സക്കേഴ്സും ഉണ്ടാവും, കാരണം അതിൻ്റെ ബോഡിയിലേക്ക് ഇങ്ങനെ പറ്റിപ്പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഹുക്സും സക്കേഴ്സും ഉണ്ടാവുക. ന്യൂട്രിയൻസ് ആർ അബ്സോർബ്ഡ് ത്രൂ ബോഡി സർഫസ്. ഇപ്പോൾ പ്ലാറ്റി ഹെൽമിന്തസിൻ്റെ പാരസൈറ്റിക് അഡാപ്റ്റേഷൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 2 പോയിന്റ് എഴുതാം. ഒന്ന് ഹുക്സും സക്കേഴ്സും ഉണ്ട്, 2 ന്യൂട്രിയൻസിനെ അബ്സോർബ് ചെയ്യുന്നത് ബോഡി സർഫസ് വഴിയാണ്. പിന്നെ ഫ്ലെയിം സെൽസ് ആണ് അതിൻ്റെ എക്സ്ക്രീഷനും ഓസ്മോ റെഗുലേഷനും വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ പ്ലനേരിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആനിമൽ ഉണ്ട്. ആ പ്ലനേരിയ എന്ന് പറഞ്ഞിട്ടുള്ള ആനിമലും പ്ലാറ്റി ഹെൽമിന്തസിലാണ് വരുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത അതിന് റീജനറേഷൻ കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അടുത്ത ഫൈലം മസ്ക് ഹെൽമിന്തസ് ആണ്. ഫൈലം മസ്ക് ഹെൽമിന്തസിൻ്റെ ഒരു എക്സാമ്പിളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ടെക്സ്റ്റ് ബുക്കിൽ ആകെ ഒരു എക്സാമ്പിളേ കൊടുത്തിട്ടുള്ളൂ. അത് റൗണ്ട് വേം എന്ന് പറയുന്ന അസ്കാരിസ് ആണ്. ഇതതിൻ്റെ മെയിലാണ്, രണ്ടാമത്തെ കാണിച്ചിരിക്കുന്നത് അതിൻ്റെ ഫീമെയിലാണ്. ഫീമെയിലിൻ്റെ പോസ്റ്റീരിയർ എൻഡ്, അവസാനത്തെ ഭാഗം അങ്ങനെ കേർവ്ഡ് ആയിരിക്കും. അപ്പോൾ അസ്കാരിസ് എന്നുള്ളതിൻ്റെ കോമൺ നെയിമാണ് റൗണ്ട് വേം. സയൻറ്റിഫിക് നെയിം വേറൊരെണ്ണം വുച്ചറേറിയയാണ്, അതിൻ്റെ കോമൺ നെയിമാണ് ഫൈലേറിയൽ വേം. എന്ന് വെച്ചാൽ നമ്മൾ ഈ മന്ത് ഉണ്ടാക്കുന്ന വേമാണ് ഫൈലേറിയൽ വേം. ഹുക്ക് വേം, കൊക്കപ്പുഴു എന്ന് പറയുന്ന നമ്മുടെ ഇൻറ്റസ്റ്റൈനിൽ കാണുന്ന ഭാഗമാണ്. അതിൻ്റെ സയൻറ്റിഫിക് നെയിമാണ് ആങ്കൈലോസ്റ്റോമ. അപ്പോൾ ഈ 3 എക്സാമ്പിൾ മാത്രമാണ് മസ്ക് ഹെൽമിന്തസിൽ നമുക്ക് പഠിക്കാനുള്ളത്. ബൈലാറ്ററലി സിമെട്രിക്കലാണ്, ഓർഗൻ സിസ്റ്റം ലെവൽ ഓഫ് ഓർഗനൈസേഷൻ ആണ്, ട്രിപ്ലോബ്ലാസ്റ്റിക് ആണ്, സീഡോസിലോമേറ്റ് ആണ്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് സീഡോസിലോമേറ്റ് കാണുന്ന ആകെക്കൂടെയുള്ളൊരു ഫൈലം മസ്ക് ഹെൽമിന്തസ് ആണ് എന്നുള്ളതാണ്. ഫ്രീ ലിവിങ് ആണ്, സർക്കുലാർ ബോഡിയാണ്, റൗണ്ട് വേംസ് ആണ് അതിന് പറയുന്നത്. കംപ്ലീറ്റ് ആയിട്ടുള്ള എലിമെൻ്ററി കനാൽ ഉണ്ടാവും, മാത്രമല്ല അതിനൊരു മസ്കുലാർ ഫാരിങ്സും ഉണ്ട്, വിത്ത് മസ്കുലാർ ഫാരിങ്സ് ആണ്. ഡൈഷ്യസ് ആണ്, നല്ല സെപ്പറേറ്റ് ആയിട്ട് മെയിലും ഫീമെയിലും കാണുന്നുണ്ട്. എക്സ്ക്രീറ്ററി ട്യൂബും എക്സ്ക്രീറ്ററി പോറും ആണ് അതിൻ്റെ എക്സ്ക്രീഷൻ്റെ സിസ്റ്റമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്ര പോയിന്റ്സ് മാത്രമാണ് മസ്ക് ഹെൽമിന്തസിൽ നമുക്ക് ഓർമ്മിക്കാനുള്ളൂ. അടുത്തത് ഫൈലം അനലിഡയാണ്. ഫൈലം അനലിഡയിൽ ഓർഗൻ സിസ്റ്റം ലെവൽ ഓഫ് ഓർഗനൈസേഷൻ, ബയലാറ്ററൽ സിമെട്രി, ട്രിപ്ലോബ്ലാസ്റ്റിക് ആൻഡ് സീലോമേറ്റ്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് വരുന്ന എല്ലാ ഫൈലംസിനും ഏകദേശം ഈ ഒരു പാറ്റേണിലായിരിക്കും അതിൻ്റെ ബേസിസ് ഓഫ് ക്ലാസിഫിക്കേഷൻ ഉണ്ടാവുക. 1-2 ഫൈലത്തിൽ മാത്രമേ ചെറിയ ഡിഫറൻസ് വരുന്നുള്ളൂ. അപ്പോൾ അത് അനലിഡ വരെയുള്ളത് നമ്മൾ ഓരോന്നായിട്ടൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. പിന്നെ അങ്ങോട്ടുള്ളത് ചേഞ്ച് വരുന്നത് മാത്രം നോക്കിയാൽ മതി. ഇതിൽ 3 എക്സാമ്പിളാണ് കൊടുക്കുന്നത്. നീറിസ് അല്ലെങ്കിൽ സാൻഡ് വേം എന്നാണ് അതിനെ പറയാം. ഇതാണ് സാൻഡ് വേം. രണ്ടാമത്തത് ഫ്രെറ്റിമ, നമ്മുടെ ഏർത്ത് വേം ആണ്. 3 ഹിറുഡനേരിയ, ലീച്ച്, ഇതാണ് ലീച്ച്. അപ്പോൾ ഈ 2 ഡയഗ്രാം മാത്രമേ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലുള്ളൂ, സാൻഡ് വേമും ലീച്ചും മാത്രം. അപ്പോൾ ഇതിൻ്റെ പിക്ചർ കണ്ടാൽ തന്നെ അറിയാം
ഇതിൻ്റെ പ്രത്യേകത എന്തായിരിക്കും എന്നുള്ളത്. കാരണം ബോഡിയിൽ മുഴുവനും സെഗ്മെൻറ്റ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. മെറ്റാമറിസമാണ്. മെറ്റാമറിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡി ഈസ് ഡിവൈഡഡ് ഇൻ ടു സെഗ്മെൻറ്റ്സ്. അപ്പോൾ ഈ അനിലിഡ എന്നുള്ള പേര് വരാൻ കാരണം ആ ലിറ്റിൽ റിങ്സ് അല്ലെങ്കിൽ ആനുലസ് ഉള്ളത് കൊണ്ടാണ്. പിന്നെ അതേപോലെ അത് ഫ്രീ ലിവിങ് ആണ്, ചിലത് പാരസൈറ്റിക് ആയിരിക്കും. നെഫ്രീഡിയാണ് ഓസ്മോ റെഗുലേഷനും എക്സ്ക്രീഷനും വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ എക്സാമ്പിൾസ് നീരിസ് ആണ്. നീരിസിൻ്റെ ബോഡിയിൽ ഈ പുറമേ കാണുന്ന 2 സൈഡിലും കാണുന്ന ഭാഗങ്ങൾക്ക് പറയുന്ന പേരാണ് പാരപ്പോഡിയ. ആ പാരപ്പോഡിയ ഉപയോഗിച്ചിട്ടാണ് അത് സ്വിം ചെയ്യുന്നത്. ഡൈഷ്യസ് ആണ്. ഡൈഷ്യസ് എന്ന് പറഞ്ഞാൽ മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ആയിട്ട് കാണുന്നുണ്ട്. എർത്ത് വോമും ലീച്ചും ആണെങ്കിൽ മൊണീഷ്യസ് ആണ്. ഹെർമാഫ്രോഡൈറ്റ് ആണ് എർത്ത് വോമും ലീച്ചും. അതിൻ്റെ വേറൊരു പേരാണ് മൊണീഷ്യസ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ഫൈലം ആർത്രോപോഡയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ആദ്യത്തെ 4 ടേംസും ഈക്വൽ ആയിരിക്കും, അല്ലെങ്കിൽ സെയിം ആയിട്ടാണ് വരാം. ലാർജസ്റ്റ് ഫൈലമാണ്. ആർത്രോ എന്ന് പറഞ്ഞാൽ ജോയിൻറ്റഡ്, പോഡ മീൻസ് അപ്പൻഡേജസ് എന്നാണ് അർത്ഥം. അപ്പോൾ അതിൻ്റെ പേര് വരുന്നത് ജോയിൻറ്റഡ് അപ്പൻഡേജസ്. ബോഡി ഹെഡ്, തൊറാക്സ്, അബ്ഡോമൻ ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്, 3 ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഇതിൻ്റെ മാത്രം പ്രത്യേകതയാണ് ആർത്രോപോഡയുടെ. ബോഡി ഈസ് കവേർഡ് ബൈ എ കൈറ്റിനസ് എക്സോസ്കെലിട്ടൺ. സ്കെലിട്ടൺ പുറമെയാണ്, അതുകൊണ്ടാണ് എക്സോസ്കെലിട്ടൺ എന്ന് പറയുന്നത്. അത് കൈറ്റിൻ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. റെസ്പിറേറ്ററി ഓർഗൻസ് ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്. ഇത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഗിൽസ് ഉണ്ട്, ബുക്ക് ഗിൽസ് ഉണ്ട്, ബുക്ക് ലങ്സ് ഉണ്ട്, ട്രക്കിയൽ സിസ്റ്റം ഉണ്ട്. എക്സ്ക്രീഷന് മൽപീജിയൻ ട്യൂബ്യൂൾസ് ആണ്. സർക്കുലേറ്ററി സിസ്റ്റം ഓപ്പൺ ടൈപ്പാണ്. സെൻസറി ഓർഗൻസ് ഉണ്ട്, ആൻറ്റിനയാണ്, അല്ലെങ്കിൽ സിമ്പിൾ ആൻഡ് കോമ്പൗണ്ട് ഐസും കാണുന്നുണ്ട്. ഓവിപാരസ് എന്ന് പറഞ്ഞാൽ എഗ് ലേയിങ് ആണ്. അപ്പോൾ പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്ന് പറയുന്നത് ഇത്രയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ മറക്കാതെ ഓർമ്മിച്ച് വെക്കണം. പിന്നെ അതിൻ്റെ എക്സാമ്പിൾസ് ആണ്. എക്സാമ്പിൾ ടെക്സ്റ്റ് ബുക്കിൽ ഈ 4 പിക്ചറാണ് കൊടുത്തത്. ഇയാൾ ലോക്കസ്റ്റ് അല്ലെങ്കിൽ നമ്മൾ ഗ്രാസ് ഹോപ്പർ എന്ന് പറയുന്നതിൻ്റെ വലുത്, ബട്ടർഫ്ലൈ ആണ്, സ്കോർപ്പിയോൺ ആണ്, പ്രോൺ ആണ്. ഇനി നോക്കാം നമുക്കതിൻ്റെ സയൻറ്റിഫിക് നെയിമും കോമൺ നെയിമും ടെക്സ്റ്റ് ബുക്കിലെ എക്സാമ്പിൾസ്. എക്കണോമിക്കലി ഇമ്പോർട്ടൻ്റ് ഇൻസെക്ട്സിൽ 3 എണ്ണം കൊടുത്തിട്ടുണ്ട്. എപ്പിസ് അതിൻ്റെ പേര് ഹണീബി ആണ്. ബോംബിക്സ് അതിൻ്റെ പേര് സിൽക്ക് വോം ആണ്. ലാസിഫർ അതിൻ്റെ പേര് ലാക്ക് ഇൻസെക്റ്റ് ആണ്. പിന്നെ വെക്ടേഴ്സ് ഉണ്ട്. വെക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഡിസീസ് കോസിങ് ഏജൻസ് ആണ്. അനോഫിലസ്, ക്യൂലക്സ്, ഹീഡിസ് നമുക്ക് പരിചയമുള്ളതാണ്. മോസ്കിറ്റോസ്. എല്ലാ ഇൻസെക്റ്റും വരുന്നത് ആർത്രോപോഡയിലാണ് കേട്ടോ. ഗ്രിഗേറിയസ് പെസ്റ്റ് ആയിട്ടുള്ളത് ലോക്കസ്റ്റ എന്ന് പറയുന്ന ഇയാളാണ്. അതായത് ഗ്രാസ് ഹോപ്പറിൻ്റെ കുറച്ചുകൂടെ വലിയത്. ലോക്കസ്റ്റ് എന്നാണ് അതിൻ്റെ കോമൺ നെയിം. ലിവിങ് ഫോസിൽ ലിമുലസ് ആണ്. അത് ഇതിൻ്റെ കോമൺ നെയിം എന്ന് പറയുന്നത് കിങ് ക്രാബ് ആണ്. പിന്നെ വരുന്നത് ഫൈലം മൊളസ്കയാണ്. ഫൈലം മൊളസ്ക സെക്കൻഡ് ലാർജസ്റ്റ് ഫൈലമാണ്. അതായത് ആർത്രോപോഡ കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് ഫൈലം മൊളസ്കയാണ്. കാൽക്കേരിയസ് ആയിട്ടുള്ള ഒരു ഷെല്ല് പ്രസൻ്റ് ആണ്. മൊളസ്കൻ്റെ മാത്രം പ്രത്യേകതയാണ് കാൽക്കേരിയസ് ഷെല്ല് ഉണ്ടാവും. ബോഡീൻ്റെ പുറമെ എപ്പോഴും കാൽസ്യം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഷെല്ല് ഉണ്ടാവും. ബോഡി അൺസെഗ്മെൻറ്റഡ് ആണ്. സെഗ്മെൻറ്റഡ് നമ്മൾ നേരത്തെ പറഞ്ഞത് അനിലിഡേ ആയിരുന്നു, ഇവിടെ അൺസെഗ്മെൻറ്റഡ് ആണ്. ബോഡീനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഹെഡ്, വിസറൽ ഹമ്പ്, മസ്കുലാർ ഫൂട്ട് എന്ന രീതിയിലാണ്. വിസറൽ ഹമ്പിനെ കവർ ചെയ്തുകൊണ്ട് ഒരു സ്കിന്നുണ്ട്. ആ സ്കിന്നിൻ്റെ പേരാണ് മാൻഡിൽ. മാൻഡിൽ ക്യാവിറ്റിയിൽ ഗിൽസ് ഉണ്ടാവും. ആ ഗിൽസ് ഉപയോഗിച്ചിട്ടാണ് അത് എക്സ്ക്രീഷനും റെസ്പിറേഷനും ഉപയോഗിക്കുന്നത്. മൗത്തിൻ്റെ ഉള്ളിൽ ഒരു ഫൈൽ ലൈക്ക് റാസ്പിംഗ് ഓർഗൻ ഉണ്ട് ഫീഡിങ്ങിന്. അതിന് പറയുന്ന പേരാണ് റാഡുല. റാഡുല എന്നുള്ളത് മൊളസ്കയുടെ മാത്രം പ്രത്യേകതയാണ്. സെൻസറി ആയിട്ടുള്ള ടെൻഡക്കിൾസ് ഉണ്ടാവും. ഇതൊക്കെ ടെൻഡക്കിൾസ് ആണ്. ഒവിപാരസ് ആണ്. ഒവിപാരസ് മീൻസ് എഗ് ലേയിങ് ആണ്. പിന്നെ കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ മിക്കവാറും ഈ ഒരു ഭാഗമാണ് ചോദിക്കാറുള്ളത്. ഇത് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പഠിച്ചു വെച്ചാൽ നല്ലതാണ്. പക്ഷേ ഈ ഒരു പോർഷൻ എന്തായാലും പഠിക്കണം. ആപ്പിൾ സ്നെയിൽ, പേൾ ഓയിസ്റ്റർ, കട്ടിൽ ഫിഷ്, സ്ക്വിഡ്, ഡബിൾ ഫിഷ്, സീ ഹെയർ, ടസ്ക് ഷെല്ല്, കൈറ്റൺ. അതായത് ഇത്രയും എക്സാമ്പിൾസ് വരുന്നത് മൊളസ്കയിലാണെന്നുള്ളത് അറിയണം. പിന്നെ അതിൻ്റെ സയൻറ്റിഫിക് നെയിം പഠിക്കാൻ പറ്റുന്നവർ എടുത്ത് പഠിച്ചു വയ്ക്കുകയും വേണം. ഒക്ടോപ്പസ് ഡബിൾ ഫിഷ് ആണെന്ന് നമുക്കറിയാം. അതേപോലെ അറിയാവുന്നതൊക്കെ നമ്മൾ ഓർമ്മിച്ച് വയ്ക്കാം. സെപ്പിയ കട്ടിൽ ഫിഷ് ആണെന്നറിയാം, പിങ്ക്റ്റഡ പേൾ ഓയിസ്റ്റർ ആണെന്നറിയാം, പൈല ആപ്പിൾ സ്നെയിലാണെന്നറിയാം. അപ്പം അറിയാവുന്നത് ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ ബാക്കിയുള്ളത് പഠിക്കാൻ പറ്റുന്ന കോമൺ നെയിമെങ്കിലും എല്ലാവരും പഠിച്ചു വയ്ക്കാം. അടുത്തത് എക്കൈനോഡെർമേറ്റയാണ്. എക്കൈനോഡെർമേറ്റയിൽ ഇതാണ് പിക്ചർ കൊടുത്തത്.
ഇത് സ്റ്റാർ ഫിഷ് ആണ്. ഇത് അതേപോലെ ബ്രിട്ടിൽ സ്റ്റാർ എന്ന് പറയുന്ന ഒഫിയോറയാണ്. അപ്പോൾ എക്സാമ്പിൾ നമുക്ക് പറയുന്നത് അസ്റ്റേറിയാസ് സ്റ്റാർ ഫിഷ്, എക്കിനസ് സീ അർച്ചിൻ, ആൻറ്റഡോൺ സീ ലില്ലി, കൊക്കുമേരിയ സീ കുക്കുംബർ, ഒഫിയോറ ബ്രിട്ടിൽ സ്റ്റാർ. ഇത്രയാണ് കോമൺ നെയിമായിട്ട് വരുന്നത്. കാൽക്കേരിയസ് ഓസിക്കിൾസ് ഉണ്ട്, അതായത് കാൽസ്യം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. റേഡിയലി സിമെട്രിക്കലാണ്. ഇപ്പോൾ നമ്മൾ ടീനോഫോറ കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ഫൈലം റേഡിയലി സിമെട്രിക്കൽ എക്കൈനോഡോമേറ്റയാണ്. വാട്ടർ വാസ്കുലാർ സിസ്റ്റം ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞത് പോരിഫറയിൽ വാട്ടർ കനാൽ സിസ്റ്റം ആയിരുന്നു, ഇവിടെ വാട്ടർ കനാൽ വാസ്കുലാർ സിസ്റ്റമാണ്. ഇത് യൂസ് ചെയ്തിട്ടാണ് അത് ലോക്കോമോഷനും ക്യാപ്ചർ ആൻഡ് ട്രാൻസ്പോർട്ട് ഓഫ് ഫുഡും റെസ്പിറേഷനും ഒക്കെ ചെയ്യുന്നത്. എക്സ്ക്രീറ്ററി സിസ്റ്റം ആബ്സെൻ്റ് ആണ്. സ്പൈനി ബോഡിയിലാണ്, ബോഡി നിറയെ സ്പൈൻസ് ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എക്കൈനോഡോമേറ്റയിൽ ഓർമ്മിക്കാനുള്ള പോയിന്റ്സ്. പിന്നെ വരുന്നത് ഹെമിക്കോഡേറ്റയാണ്. ഹെമിക്കോഡേറ്റിൽ ഒരൊറ്റ എക്സാമ്പിളേ കൊടുത്തിട്ടുള്ളൂ, ബെലാനോഗ്ലോസസിൻ്റെ പിക്ചറാണ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തത്. അപ്പോൾ ഈ ചിത്രം കണ്ടാൽ ഓർമ്മ വരണം ഇത് ഹെമിക്കോഡേറ്റയിലാണെന്നുള്ളത്. എൻ്റെ എക്സാമ്പിൾ ഉണ്ട് ബെലാനോഗ്ലോസസ്, സാക്കോഗ്ലോസസ്. അതിൻ്റെ കോമൺ നെയിം ഒന്നും ടെക്സ്റ്റിൽ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അത് പഠിക്കേണ്ട. ഒരു റുഡിമെൻ്ററി സ്ട്രക്ചർ ഉണ്ട് ഇൻ എ കോളർ റീജിയൻ കോൾഡ് സ്റ്റോമോകോഡ്, അതുകൊണ്ടാണ് അത് ഹെമിക്കോഡേറ്റയിൽ വരുന്നത്. വേം ലൈക്കാണ്, മറൈനാണ്. ബോഡി ഡിവൈഡ് ചെയ്യുന്നത് പ്രൊബോസിസ്, കോളർ ആൻഡ് ട്രങ്ക്. പ്രൊബോസിസും കോളറും ട്രങ്കും ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നത് ഹെമിക്കോഡേറ്റയിൽ മാത്രമാണ് കേട്ടോ. സർക്കുലേഷൻ ഓപ്പൺ ആണ്, റെസ്പിറേഷൻ ഗിൽസ് വഴിയാണ്. എക്സ്ക്രീറ്ററി ഓർഗൻ എന്ന് പറഞ്ഞത് പ്രൊബോസിസ് ഗ്ലാൻഡ് ആണ്. ഇതെപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, പ്രൊബോസിസ് ഗ്ലാൻഡ്. പിന്നെ ഫൈലം കോഡേറ്റയിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇത്രയും നമ്മൾ പറഞ്ഞത് ഫൈലം നോൺ കോഡേറ്റയാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ക്യാരക്ടറിസ്റ്റിക് ആയിട്ടുള്ള ഫീച്ചേഴ്സും അതിൻ്റെ ടേംസും എക്സാമ്പിൾസുമാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി കോഡേറ്റയിൽ 4 പോയിൻറ്റ്സാണ് മെയിനായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ പിക്ചറും ഒത്തിരി തവണ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പിക്ചർ നിങ്ങൾ ഓർമ്മിക്കണം. അപ്പോൾ ആദ്യം വരുന്ന ലൈൻ എന്ന് പറഞ്ഞാൽ അതിൽ നെർവ് കോഡാണ്. രണ്ടാമത്തെ ലൈന് നോട്ടോ കോഡാണ്. അതെപ്പോഴും മാറിപ്പോകരുത്, കാരണം ഇത് ലാബിൽ ചെയ്യാൻ ചോദിക്കാറുണ്ട്. പിന്നെ വരുന്നത് ഫാരിഞ്ചൽ ഗിൽ സ്ലിറ്റ്സ് ആണ്. പിന്നെ ഈ പോർഷന് പോസ്റ്റ് ചാനൽ പാർട്ട്. അപ്പോൾ ഈ ഡയഗ്രത്തിൽ ഈ 4 പാർട്ടും ലാബിൽ ചെയ്യാൻ നമ്മൾ പഠിക്കാം. പിന്നെ കോഡേറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത നോട്ടോ കോഡ് ഉണ്ട്, ഫാരിഞ്ചൽ ഗിൽ സ്ലിറ്റ്സ് പ്രസൻ്റ് ആണ്, നെർവ് കോഡ് ഡോസൽ, ഹോളോ ആൻഡ് സിംഗിൾ ആണ്, പോസ്റ്റ് ആനൽ ടെയിൽ പ്രസൻ്റ് ആണ്. ഈ 4 പോയിൻറ്റ്സ് ആണ് കോഡേറ്റിൻ്റെ ഏറ്റവും ബേസിക് പ്ലാൻ എന്ന് പറഞ്ഞാൽ. പിന്നെ ഇടയ്ക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, ഓൾ വേർട്ടിബ്രേറ്റ്സ് ആർ കോഡേറ്റ്സ് ബട്ട് ഓൾ കോഡേറ്റ്സ് ആർ നോട്ട് വേർട്ടിബ്രേറ്റ്സ് ബിക്കോസ്. എല്ലാ വേർട്ടിബ്രേറ്റും കോഡേറ്റ് ആണ്, പക്ഷേ എല്ലാ കോഡേറ്റ്സും എന്താവണമെന്നില്ല, വേർട്ടിബ്രേറ്റ് ആവണമെന്നില്ല. അതിനുള്ള റീസൺ എന്താണെന്ന്. അപ്പോൾ അതിന് 2 റീസണാണ് നമുക്ക് എഴുതാനുള്ളത്. വേർട്ടിബ്രേറ്റ്സ് ഹാവ് എ വെൻട്രൽ മസ്കുലാർ ഹാർട്ട്. ഈ ക്യാരക്ടേഴ്സിന് പുറമെ കോഡേറ്റ്സിൻ്റെ മാത്രം പ്രത്യേകതകൾ ഈ 2 എണ്ണമാണ്. വെർട്ടിബ്രേറ്റ്സിന് വെൻട്രൽ മസ്കുലാർ ഹാർട്ട് ഉണ്ട്. കിഡ്നീസിന് ഓസ്മോ റെഗുലേഷനും പെയേർഡ് അപ്പൻഡേജസും ഉണ്ട്. കിഡ്നീസാണ് ഓസ്മോ റെഗുലേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്, അതേപോലെ വെർട്ടിബ്രേറ്റ്സിന് പെയേർഡ് അപ്പൻഡേജസും ഉണ്ട്. അപ്പോൾ ഈ 2 പോയിൻറ്റും ഓർമ്മിച്ച് വയ്ക്കാം, ഈ ചോദ്യം ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. പിന്നെ അടുത്ത വരുന്ന ക്ലാസ്സസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിസസ് ആണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ സൈക്ലോസ്റ്റൊമാറ്റ എന്ന് പറഞ്ഞിട്ടുള്ള മിക്സിനുള്ള ഒരു പോർഷൻ ഉണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വായിച്ചാൽ മതി. അപ്പോൾ അതിൽ നിന്ന് അധികം ക്വസ്റ്റ്യൻസ് വരാറില്ല, എന്നാലും ജസ്റ്റ് അത് വായിച്ചു വെക്കണം. ഇനി വരുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷൻ പിസസ് ആണ്, ഫിഷസ് ഉൾക്കൊള്ളുന്ന. 2 തരം ഫിഷസ് ആണുള്ളത്, കോൺട്രിക്തൈസസും ഓസ്റ്റിക്തൈസും. കോൺട്രിക്തൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർട്ടിലേജിനസ് ഫിഷാണ്, ഓസ്റ്റിക്തൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോണി ഫിഷാണ്. ഇവിടെ കോൺട്രി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഓർമ്മ വരണം കാർട്ടിലേജിനസ് ആണെന്നുള്ളത്. അപ്പോൾ അടുത്തത് ഓസ്റ്റിക്തൈസ് എന്ന് പറയുമ്പോൾ ബോൺ ആയിരിക്കുമല്ലോ. ഓസ്റ്റിയോളജി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ, അതായത് ബോണിൻ്റെ സ്റ്റഡിയാണ് ഓസ്റ്റിയോളജി. അപ്പോൾ ഇവിടെ കോൺട്രിക്തൈസും ഓസ്റ്റിക്തൈസും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 4-5 ഡിഫറൻസ് നമ്മൾ ഓർമ്മിക്കാം. കാർട്ടിലേജിനസ് എൻഡോസ്കെൽട്ടൺ ആണ്, ഇവിടെ ബോണി എൻഡോസ്കെൽട്ടൺ ആണ്. മൗത്ത് വെൻട്രൽ ആണ്, മൗത്ത് ഡോർസൽ ആണ്. ഗിൽ സെപ്പറേറ്റ് വിത്തൗട്ട് ഓപ്പർക്കുലാണ്, ഇവിടെ 4 pairs ഓഫ് ഗിൽസ് ഉണ്ടാവും, കവേർഡ് ബൈ ഓപ്പർക്കുലാണ്. സ്കിൻ കണ്ടെയ്ൻ പ്ലാക്കോഡ് സ്കെയിൽസ്, ഇവിടെ സ്കിൻ കണ്ടെയ്ൻ സൈക്ലോയിഡ് സ്കെയിൽസ് ആണ്. എയർ ബ്ലാഡർ ആബ്സെൻറ്റ്, ഹാവ് ടു സ്വിം കോൺസ്റ്റൻ്റ്ലി. എയർ ബ്ലാഡർ പ്രസൻ്റ് ആണ്. ദെയർ പ്രഡേഷ്യസ് ആണ്, ഓവി പാരസ് ആണ്. പ്രഡേഷ്യസ് എന്നുള്ളത് കോൺട്രിക്സിൻ്റെ മാത്രം പ്രത്യേകതയാണ് കേട്ടോ. ഇവിടെ എയർ ബ്ലാഡർ ഇല്ല, പക്ഷേ ഓസ്റ്റിക്തൈസിൽ എയർ ബ്ലാഡർ ഉണ്ട്. വിവി പാരസ് ആണ്, ഓവി പാരസ് ആണ്. വിവി പാരസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതാണ്. ഓവി പാരസ് എന്ന് പറഞ്ഞാൽ എഗ് ലേയിങ് ആണ്.
പിന്നെ രണ്ടിനും എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ. കോൺട്രിക്ടൈസിന് 4 എക്സാമ്പിളാണ് വരുന്നത്. പ്രിസ്റ്റിസ് സോഫിഷ്, സ്കോളിയോഡോൺ ഡോഗ് ഫിഷ്, കർക്കറോഡോൺ ഗ്രേറ്റ് വൈറ്റ് ഷാർക്ക്, ട്രൈഗൺ സ്റ്റിംഗ് റേ. ഇത്രയാണ് കോൺട്രിക്ടൈസിൽ പഠിക്കേണ്ടത്. ഓസ്റ്റിക്ടൈസിൽ 3 ഡിഫറെൻറ്റ് ഹെഡിങ്സിലാണ് കൊടുത്തത്. എക്സോസീറ്റസ് മെറൈനായിട്ട് വരുന്നതാണ് ഫ്ലൈയിങ് ഫിഷ്, ഹിപ്പോക്യാമ്പസ് സീഹോസ്. ഫ്രഷ് വാട്ടറിൽ വരുന്നത് ലാബിയോ ദാറ്റ് ഈസ് റോഹു, കട്ട്ല എന്ന് തന്നെയാണ് കോമൺ നെയിം, ക്ലാരിയാസ്, മേഗർ. ഇങ്ങനെയാണ് ഫ്രഷ് വാട്ടറിൽ വരുന്ന 3 എക്സാമ്പിൾസ്. അതേപോലെ അക്വേറിയം ഫിഷസ് കൊടുത്തിട്ടുണ്ട്. ബീറ്റ, അതിൻ്റെ പേര് ഫൈറ്റർ ഫിഷ് എന്നാണ്, ടീറോഫിലം, ഏഞ്ചൽ ഫിഷ്. അപ്പോൾ ഈ 2 എക്സാമ്പിളും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം 7 എക്സാമ്പിളാണ് ഓസ്റ്റിക്ടൈസിലുള്ളത്, 4 എക്സാമ്പിൾ കോൺട്രിക്ടൈസിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ വരുന്നത് ക്ലാസ് ആംഫീബിയാണ്. ക്ലാസ് ആംഫീബിയയിൽ 2 എക്സാമ്പിളിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇത് സലമാൻഡർ ആണ്, ഇത് ഫ്രോഗ് ആണ്. എക്സാമ്പിൾ 5 എണ്ണമാണ് ഇതിൽ കൊടുക്കുന്നത്. ബഫോ എന്നാൽ ടോഡാണ്, റാണ ഫ്രോഗ്, ഹൈല ട്രീ ഫ്രോഗ്, സാലമാൻഡർ, ഇക്തിയോഫിസ് ലിംബ്ലെസ് ആംഫീബിയ. അപ്പോൾ ഇത് എപ്പോഴും ചോദിക്കുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഓർമ്മിച്ച് വെക്കാം ആംഫീബിയൻ്റെ എക്സാമ്പിൾസ്. ആംഫീബിയ എന്ന് പറഞ്ഞാൽ ബയോ മീൻസ് ആംഫി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്വെൽ എന്നാണ് അർത്ഥം, ഡ്വെൽ ലൈഫ് എന്നാണ്. അതായത് ഇറ്റ് ക്യാൻ ലിവ് ബോത്ത് ഇൻ വാട്ടർ ആൻഡ് ലാൻഡ്, 2 സ്ഥലത്തും ജീവിക്കാൻ പറ്റുന്ന ആളുകൾക്കാണ് ആംഫീബിയ എന്ന് പറയുന്നത്. മോയിസ്റ്റ് സ്കിൻ ആയിരിക്കും, സ്കിൻ നനവുള്ളതായിരിക്കും. ബോഡി ഈസ് ഡിവൈഡഡ് ഇൻ ടു ഹെഡ്, ട്രങ്ക്. ബോഡി ഹെഡും ട്രങ്കുമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ടിംബാനോ ആണ് ഇയറിന് പകരമായിട്ട് ഉള്ളത്. ക്ലോയാക്ക ഈസ് എ കോമൺ ചേംബർ ഫോർ എലിമെൻ്ററി, യൂറിനറി ആൻഡ് റിപ്രൊഡക്റ്റീവ് ട്രാക്സ്. എലിമെൻ്ററിക്കും യൂറിനറിക്കും റിപ്രൊഡക്റ്റീവ് ട്രാക്സിനുള്ള ഏറ്റവും കോമൺ ചേംബർ എന്ന് പറയുന്നത് ക്ലോയാക്കയാണ്. ഹാർട്ട് 3 ചേംബറാണ്. പോയിക്ലോതേംസ് ആണ്, അതായത് കോൾഡ് ബ്ലഡഡ് ആനിമൽസ് ആണ്. ഒവിപാരസ് ആണ്. ഇത്രയും പ്രത്യേകതകളാണ് ആംഫീബിയക്കുള്ളത്. പിന്നെ വരുന്നത് ക്ലാസ് റെപ്റ്റീലിയാണ്. ക്ലാസ് റെപ്റ്റീലിയയിൽ കുറേ എക്സാമ്പിൾസ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടെക്സ്റ്റ് ബുക്കിൽ എല്ലാ എക്സാമ്പിളൊക്കെ ഒന്ന് വായിച്ചിട്ട് പോകണം. കോമൺ നെയിമെങ്കിലും നമുക്ക് ഓർമ്മ വേണം, സയൻറ്റിഫിക് നെയിം പഠിക്കാൻ പറ്റാത്തവരാണെങ്കിൽ. കീലോൺ എന്നുള്ളത് ടേർട്ടിലാണ്, ടെസ്റ്റുഡോ ടോർട്ടോയിസ്, കെമിലിയോൺ ട്രീ ലിസാർഡ്, കെലോട്ടിസ് ഗാർഡൻ ലിസാർഡ് അതായത് ഓന്താണ്, ക്രോക്കഡൈലസ് ക്രോക്കഡൈൽ മുതല എന്ന് പറയുന്നത് ക്രോക്കഡൈലാണ്, അലിഗേറ്റർ ചീങ്കണ്ണിയാണ്, ഹെമിഡാക്ടൈലസ് വാൾ ലിസാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലിയാണ്, നാജ കോബ്ര, ബംഗാരസ് ക്രയറ്റ്, വൈപ്പർ. ഇവിടെ കോബ്ര എന്ന് പറഞ്ഞാൽ മൂർഖനാണ്, വൈപ്പർ എന്ന് പറഞ്ഞാൽ അണലിയാണ്. അതുപോലെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകൾ, റെപ്റ്റീലിയ എന്ന് പറഞ്ഞാൽ ക്രീപ്പിംഗ് ഓർ ക്രോളിംഗ് മോഡ് ഓഫ് ലോക്കോമോഷൻ ആയിരിക്കും, അതായത് എഴയുന്ന ജീവികൾ. ടെറസ്ട്രിയൽ ആണ്, ഡ്രൈയും ടെറസ്ട്രിയൽ, എല്ലാവരും ടെറസ്ട്രിയൽ അല്ല, പക്ഷേ ജനറലി നമ്മൾ പറയുന്നത് ടെറസ്ട്രിയൽ എന്നായിരിക്കും. ഡ്രൈയും കോണിഫൈഡ് ആയിട്ടുള്ള സ്കിൻ ഉണ്ടാവും. എപ്പിഡെർമൽ സ്കെയിൽസ് ഓഫ് സ്ക്യൂട്സ് പ്രസൻ്റ് ആയിരിക്കും. ടിംബാനോ ആണ് ഇയറിന് പകരമുള്ളത്. പോയിക്കിലോതേംസ് സ്കിൻ കാസ്റ്റിംഗ് സീനാണ്. സ്കിൻ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊലി അഴിക്കുന്ന പ്രോസസ്സ്, അതിന് സ്കിൻ കാസ്റ്റിംഗ് എന്ന് പറയുന്നത്. 3 ചേമ്പേർഡ് ഹാർട്ടാണ്, ഓവിപാരസ്. അതിലൊന്നും അറിയാത്ത ടേംസ് ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള ടേംസാണത്. പിന്നെ വരുന്നത് ക്ലാസ് ഏവ്സ് ആണ്. ഏവ്സിലും കുറച്ച് എക്സാമ്പിൾസ് പറയുന്നുണ്ട്. കോവസ് എന്നുള്ളതാണ് ക്രോ, കാക്ക. കൊളംബ പീജിയൻ എന്ന് പറഞ്ഞാൽ പ്രാവ്. സിറ്റാക്കുല പാരറ്റ് തത്ത. സ്ട്രൂത്തിയോ ഓസ്ട്രിച്ച് ഒട്ടകപ്പക്ഷി. പാവോ പീക്കോക്ക് മയിൽ. അബ്ഡിനോറ്റൈറ്റ്സ് പെൻഗ്വിനാണ്. നിയോഫ്രോൺ വൾച്ചർ കഴുകനും. അപ്പോൾ ഇത്രയും എക്സാമ്പിൾസ് ആണ് നമുക്ക് ഏവ്സിൽ പഠിക്കാനുള്ളത്. പിന്നെ അതിൽ പറയുന്നത് അതിൻ്റെ ബേർഡ്സിൻ്റെ ഫ്ലൈറ്റ് അഡാപ്റ്റേഷൻസ് ആണ്. അത് ബേർഡ്സിന് മാത്രമുള്ള കുറച്ച് പ്രത്യേകതകളുണ്ട്. അപ്പോൾ അത് ഒരു 4-5 എണ്ണം ഓർമ്മിച്ച് വെക്കണം. പ്രസൻസ് ഓഫ് ഫെദേഴ്സ് ആൻഡ് ബീക്ക്. ഫോർലിംസ് മോഡിഫൈഡ് ഇൻ ടു വിങ്സ്. ഫോർലിംസ് ആണ് വിങ്സ് ആയിട്ട് മാറിയിരിക്കുന്നത്. സ്കിന്ന് ഡ്രൈ ആണ് ആൻഡ് വിത്തൗട്ട് ഗ്ലാൻസ് ഉണ്ടാകുമ്പോഴാണല്ലോ അതിന് വെയിറ്റ് കൂടുന്നത്. ലോങ് ബോൺസ് ന്യൂമാറ്റിക് ആണ്. ഈ ടേം ഓർമ്മിച്ച് വെക്കണം. ന്യൂമാറ്റിക് ദാറ്റ് ഈസ് വിത്ത് ഹോളോ ക്യാവിറ്റീസ്, എയർ ഫിൽഡ് ക്യാവിറ്റീസ് ഉള്ളതിനെയാണ് ന്യൂമാറ്റിക് എന്ന് പറയാം.
അതായത് വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എയർ സാക്സ് ആർ കണക്റ്റഡ് ടു ലങ്സ്. ലങ്സിൻ്റെ മുകളിലേക്ക് രണ്ട് ഭാഗത്തും ഓരോ എയർ സാക്കിനെ കണക്ട് ചെയ്തിട്ടുണ്ടാവും. ഹോമിയോതേംസ് ആണ്. ഇപ്പോൾ ക്ലാസ് ഏവ്സും ക്ലാസ് മമേലിയൻ മാത്രമാണ് ഹോമിയോതേംസിൽ വരുന്നത്. പിസസും ആംഫീബിയയും റെപ്റ്റീലിയയും വരുന്നത് പോയ്ക്ലോതേംസിലാണ് കേട്ടോ. ഹോമിയോതേംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാം ബ്ലഡഡ് ആനിമൽസ് ആണ്. പിന്നെ ക്ലാസ് മമേലിയയിൽ പ്രസൻസ് ഓഫ് മെമ്മറി ഗ്ലാൻസ് ഉണ്ട്. മെമ്മറി ഗ്ലാൻസ് പ്രസൻ്റ് ആണ്. 2 പേര് ലിംബ് ഉണ്ട്, പ്രസൻസ് ഓഫ് ഹെയർ ഉണ്ട്, പ്രസൻസ് ഓഫ് പിന്ന. വേറെ എവിടെയും കാണാത്ത കുറച്ച് പെക്യുലാരിറ്റീസ് മെമേലിയയിലുണ്ട്. മെമ്മറി ഗ്ലാൻഡ് ഉള്ളതുകൊണ്ടാണല്ലോ മെമേലിയ എന്ന് പറയുന്നത്. 2 പേര് ലിംബ് ഉണ്ട്, ഹെയർ ഉണ്ട്, പിന്നുണ്ട്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടീത്ത് ഉണ്ട്, ഹോമിയോതേംസ് ഉണ്ട്, 4 ചാമ്പേർഡ് ഹാർട്ടാണ്, ഡബിൾ സർക്കുലേഷൻ ആണ്. ഇത്രയും എക്സാമ്പിൾസാണ് ടെക്സ്റ്റ് ബുക്കിൽ കാണിച്ചിരിക്കുന്നത്. ഇത്രയാണ് ആനിമൽ കിങ്ഡം എന്നുള്ള ചാപ്റ്ററിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻറ്റ്സ്. അപ്പോൾ ഈ പോയിൻറ്റ്സ് സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം പോവാം. അപ്പോൾ ആ മാർക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ അതിൽ പ്രധാനമായിട്ട് കഴിഞ്ഞ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കണം. എന്നാൽ ഏത് പാറ്റേണിലാണ് ക്വസ്റ്റ്യൻ വന്നതെന്നും എങ്ങനെയാണ് അതിൻ്റെ ആൻസർ ചെയ്യുന്നതെന്നും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ അതും കൂടെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരും. ഈ ചാപ്റ്റർ ഞാൻ പഠിച്ചിട്ടുണ്ടെന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പോൾ അതുകൂടെ പഠിച്ചിട്ട് വേണം എക്സാമിന് പോകാൻ. ഓക്കെ, താങ്ക് യു.